നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് വളരെ സങ്കടകരമായ ഒരു യഥാർത്ഥ സംഭവത്തെ കുറിച്ചാണ്. വീഡിയോ കാണുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാം. ഈ വീഡിയോ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനുഷ്യരോട് തന്നെ വളരെ ദേഷ്യം തോന്നും. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മേരി എന്ന ഒരു പാവമാനയെ കുറിച്ചാണ്. 1894 ഒരു ആനക്കുട്ടി ജനിക്കുന്നു. അമേരിക്കയിലാണ് ജനിച്ചതെങ്കിലും അതൊരു ഏഷ്യൻ ആനയായിരുന്നു. ആ ആനക്കുട്ടിക്ക് മേരി എന്ന് പേരിട്ടു. മേരി ഒരു സാധാരണ ആനയായിരുന്നില്ല, അതൊരു സർക്കസ് ആനയായിരുന്നു. ദ സ്പാർക്സ് വേൾഡ് ഫേമസ് സർക്കസിൽ അത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു. ഇനിയും പറയുകയാണെങ്കിൽ ആ സർക്കസിലെ സൂപ്പർ സ്റ്റാർ ആയിരുന്നു മേരി. ആ സർക്കസിൽ ഒരുപാട് ആനകൾ ഉണ്ടായിരുന്നു, എന്നാൽ മേരി ആയിരുന്നു അവരുടെ ലീഡർ. മേരി മുമ്പിൽ പോകുമ്പോൾ മേരിയുടെ വാലിൽ പിടിച്ച് മറ്റാനകളെല്ലാം പുറകെ വരും. ഒരുപാട് ഷോസ് ചെയ്ത് മേരിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ടായിരുന്നു. മേരിയെ കണ്ടാൽ ജനങ്ങൾ കൈയടിക്കുമായിരുന്നു. അവരുടെ മുന്നിൽ ഒരുപാട് ട്രിക്സ് ചെയ്ത് കാണിക്കും. പലതരത്തിലുള്ള ട്രിക്കുകൾ മേരി ചെയ്ത് കാണിക്കുമായിരുന്നു. ജനങ്ങൾ സർക്കസ് കാണാനാണ് പോകുന്നത് എന്ന് മറന്ന് മേരിയെ കാണാനായിരുന്നു പോയിരുന്നത് എന്നായി. അങ്ങനെ കുറെ ദിവസങ്ങൾക്ക് ശേഷം സർക്കസിലെ മൃഗങ്ങളെ നോക്കാൻ ഒരാളെ കൂടി വേണമെന്ന് അധികൃതർ തീരുമാനിക്കുന്നു. അങ്ങനെയാണ് റെഡ് എന്നൊരാൾ വരുന്നത്. അയാൾക്ക് ആനകളെ കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. എന്നാലും അയാൾ ആനകളെ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് അയാൾ അവിടെ വർക്ക് ചെയ്യുന്നു. അയാളുടെ വിചാരം എന്തായിരുന്നെന്നാൽ അയാൾ പറഞ്ഞതൊക്കെ ആന അനുസരിക്കണം, ഇല്ലെങ്കിൽ അയാളുടെ കയ്യിലെ വടി കൊണ്ട് ആനയെ ഉപദ്രവിക്കുമായിരുന്നു. അയാളുടെ ജോലിയുടെ ആദ്യ ദിവസം തന്നെ ആനകളെ ഉപദ്രവിക്കാൻ തുടങ്ങുന്നു. അയാളുടെ കയ്യിൽ ഒരു കമ്പി ഉണ്ടായിരുന്നു, അത് വെച്ച് അയാൾ ആനകളെ ഉപദ്രവിക്കും. അത് കാരണം ആനകൾക്ക് ഹേർട്ട് ആവുന്നു. മെയിനായി മേരിക്ക്, എന്താണെന്നാൽ മേരി ആണല്ലോ ലീഡർ. മേരിയെ കൺട്രോൾ ചെയ്താൽ മറ്റു ആനകൾ മേരി ചെയ്യുന്നത് പോലെ ചെയ്യാൻ തുടങ്ങും. അതുകൊണ്ട് ഇയാൾ മേരിയെ വല്ലാതെ ഉപദ്രവിച്ചിരുന്നു. അടുത്ത ദിവസം ഷോ തുടങ്ങുന്നു, അതായത് അയാൾ ജോലിയിൽ കയറിയ രണ്ടാമത്തെ ദിവസം. എപ്പോഴത്തെയും പോലെ മേരി മുൻപിൽ വരുന്നു. മേരിയുടെ മുകളിൽ അയാളും ഉണ്ടായിരുന്നു. മേരിയുടെ വാലിൽ പിടിച്ച് മറ്റാനകളും ലൈനായി വന്നുകൊണ്ടിരുന്നു. ഇയാൾ ചുമ്മാതിരുന്നാൽ മേരി നന്നായി പെർഫോം ചെയ്യുമായിരുന്നു. എന്നാൽ ഇയാൾ ഇടയ്ക്കിടയ്ക്ക് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നു, മേരി അത് കേൾക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അയാൾ കമ്പിയെടുത്ത് മേരിയെ ഉപദ്രവിക്കുന്നു. മേരിയുടെ ശരീരം കീറി ബ്ലഡ് വരാൻ തുടങ്ങി. അപ്പോഴും മേരി എല്ലാം സഹിച്ച് അയാൾ പറയുന്നത് ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ ഇയാൾ വെറുതെ ഇരിക്കാതെ, ആനയുടെ ചെവി വളരെ സെൻസിറ്റീവാണ്, ഒരു ചെറിയ ഉറുമ്പ് പോയാൽ പോലും അതിന് താങ്ങാൻ കഴിയില്ല. ആ സ്ഥലത്ത് അയാൾ നല്ല ഷാർപ്പായ കമ്പി കൊണ്ട് ചെവി വലിക്കുന്നു. മേരിക്ക് വേദന സഹിക്കാൻ കഴിയാതെ അയാളെ വലിച്ച് താഴെയിട്ട് അയാളെ ചവിട്ടിക്കൊല്ലുന്നു, അതും സർക്കസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും മുന്നിൽ വെച്ച്. ഇത് കണ്ട ജനങ്ങൾ പേടിച്ച് നിലവിളിച്ചു. മേരിക്ക് മതമിളകിയതാണെന്ന് പറഞ്ഞ് അവരെല്ലാവരും അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. പാവം മേരി വേദന കൊണ്ട് പുളയുകയായിരുന്നു. കുറെ ആളുകൾ കയ്യിൽ കിട്ടിയ സാധനങ്ങൾ കൊണ്ടും കസേരകൾ കൊണ്ടും മേരിയെ എറിയാൻ തുടങ്ങി. എന്നിട്ടും മേരി അവരെ ഒന്നും ചെയ്തില്ല. മേരി ഒരു നല്ല ആനയായിരുന്നു. ആ റെഡ് എന്നയാളുടെ ഉപദ്രവം സഹിക്കാൻ കഴിയാതെ ആയപ്പോഴാണ് മേരി അയാളെ കൊന്നത്. എന്നാൽ ഇപ്പോഴും ഇത്രയും ആൾക്കാർ മേരിയെ അടിക്കുന്നു, പക്ഷെ മേരി ഒന്നും ചെയ്യാതെ അത്രയും അടി വാങ്ങുന്നു. ജനങ്ങളെല്ലാം ഒച്ച വെക്കുന്നു ആ ആനയെ കൊല്ലണമെന്ന്. അവിടെ ഉണ്ടായിരുന്ന ബ്ലാക്ക് സ്മിത്ത് എന്ന ആൾ ഗണ്ണെടുത്ത് മേരിയെ 5 തവണ ഷൂട്ട് ചെയ്യുന്നു. മേരിയുടെ ശരീരത്തെ അത് കൊണ്ടെങ്കിലും അത് മരിച്ചില്ല. അതിനുശേഷം എല്ലാവരും അവിടുന്ന് പോയി. സർക്കസിന്റെ ഓണർ ചാർലിയോട് എല്ലാവരും മേരി എന്ന ആന വന്നാൽ ഇനിയും സർക്കസ് കാണാൻ ആരും വരില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ചാർലിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ മേരിയെ കൊല്ലാമെന്ന തീരുമാനത്തിലെത്തുന്നു. ആദ്യം അതിനെ കാട്ടിൽ കൊണ്ടുവിടാമെന്ന് ആലോചിച്ചു. എന്നാൽ മേരി ജനിച്ചത് മുതൽ തന്നെ മനുഷ്യരുടെ കൂടെ വളർന്നത് കൊണ്ട് കാടിനുള്ളിൽ വിട്ടാലും തിരിച്ച് മനുഷ്യരുള്ള സ്ഥലത്തേക്ക് തന്നെ വരും. അതുകൊണ്ട് കാടിനുള്ളിൽ വിടണ്ട എന്ന് തീരുമാനിച്ചു. ഇവർ സാധാരണ സർക്കസ് കമ്പനിക്കാരായതുകൊണ്ട് ഒരുപാട് കാശ് ചിലവാക്കി മേരിയെ കൊല്ലണോ എന്ന് ആലോചിച്ച് ആദ്യം വേണ്ട എന്ന് തീരുമാനിച്ചു വിടുന്നു. പിന്നീട് ഒരു ക്രെയിൻ കൊണ്ടുവന്ന് ചങ്ങലയെടുത്ത് മേരിയുടെ കഴുത്തിലിട്ട് മേരിയെ തൂക്കിക്കൊല്ലാമെന്ന് തീരുമാനിച്ചു. 1916 സെപ്റ്റംബർ 13 മേരിയെ തൂക്കിക്കൊല്ലുന്നത് കാണാൻ ഒരുപാട് ജനങ്ങൾ ആ സ്ഥലത്തേക്ക് വന്നു. മേരിയുടെ കഴുത്തിലിടാനുള്ള ചങ്ങലയും വന്നു, തൂക്കിക്കൊല്ലാനുള്ള ക്രെയിനും വന്നു. ഇനി മേരി മാത്രമാണ് വരാനുള്ളത്. മേരിയെയും അവർ കൊണ്ടുവരുന്നു. മേരി പോകുന്നത് ഷോ കാണാൻ വേണ്ടിയാണെന്ന് കരുതി മറ്റാനകളും മേരിയുടെ വാലിൽ പിടിച്ച് പിറകെ വരാൻ തുടങ്ങി. കുറച്ചു ദൂരം പോയതിനു ശേഷം മറ്റുള്ള ആനകളെ തിരിച്ചുവിടുന്നു. മേരിയെ മാത്രം കൊല്ലാനുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോയി. കാണികളെല്ലാവരും മേരിയെ കൊല്ലാൻ പോകുന്ന സന്തോഷത്തിൽ കൈയടിക്കാൻ തുടങ്ങി. ഇത് കണ്ട മേരി തന്റെ ഷോ കാണാനാണ് ഇവർ വന്നിരിക്കുന്നതെന്നും തന്നെ കണ്ടിട്ടാണ് ഇവർ കൈയടിക്കുന്നതെന്നും വിചാരിച്ചു. മേരി അവരുടെ മുന്നിൽ ഓരോ ട്രിക്കുകൾ ചെയ്യാൻ തുടങ്ങി. എന്നാൽ ഇവരൊക്കെ മേരിയെ കൊല്ലാനാണ് ശബ്ദമുണ്ടാക്കുന്നതെന്ന് പാവം മേരി അറിഞ്ഞില്ല. അങ്ങനെ പതുക്കെ മേരിയുടെ കഴുത്തിൽ ചെങ്ങലയിടുന്നു, അത് മുറുക്കി ക്രെയിൻ കൊണ്ട് മേരിയെ മുകളിലേക്ക് പൊക്കി. പാവം മേരിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല, വേദന കൊണ്ട് പിടക്കാൻ തുടങ്ങി. ശ്വാസം വിടാൻ കഴിയാതെ പിടഞ്ഞുകൊണ്ടിരുന്നു. കണ്ടു നിന്ന ജനങ്ങൾ ആഘോഷിക്കാൻ തുടങ്ങി. മേരിയുടെ കഴുത്തിൽ കെട്ടിയ ചെങ്ങല മേരിയുടെ വെയിറ്റ് താങ്ങാൻ കഴിയാതെ പൊട്ടി വീഴുന്നു. മുകളിൽ നിന്ന് താഴെ വീണ് മേരിയുടെ നട്ടെല്ലൊക്കെ പൊട്ടി. മേരിക്ക് എഴുന്നേൽക്കാൻ കഴിയാതെ വേദന കൊണ്ട് അലറാൻ തുടങ്ങി. അപ്പോൾ പോലും ഈ മനുഷ്യർ ഈ ചെങ്ങല പൊട്ടിയാലെന്താ, സ്ട്രോങ് ആയ വേറെ ചെങ്ങല കൊണ്ടുവന്ന് വീണ്ടും കഴുത്തിൽ കെട്ടി തൂക്കാൻ പറയുന്നു. സഹിക്കാൻ കഴിയാത്ത വേദനയോടെ മേരി മണിക്കൂറുകളോളം പിടിച്ച് ആ സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുന്നു. അതിനെ കൊന്നവർക്കും വളരെ സന്തോഷമായി. പഴയതുപോലെ തന്നെ സർക്കസ് വീണ്ടും ആരംഭിച്ചു.
എന്നാൽ ഇപ്രാവശ്യം മേരി ഇല്ലാത്തത് കൊണ്ട് ട്രിക്സ് ഒക്കെ കാണാൻ വളരെ ബോറായിരുന്നു. ദിവസങ്ങൾ കൂടുന്തോറും സർക്കസ് നഷ്ടത്തിലായി. ആ സർക്കസ് മൊത്തമായി അടച്ചു. ഓരോ പ്രാവശ്യവും മനുഷ്യർ ചെയ്യുന്ന തെറ്റുകൊണ്ടാണ് ഒരു തെറ്റും ചെയ്യാത്ത മൃഗങ്ങൾ ഇരയാവുന്നത്. ഈ ഭൂമി മനുഷ്യർക്ക് മാത്രമുള്ളതല്ല, മൃഗങ്ങൾക്കും കൂടിയുള്ളതാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു.